السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഷഹ്റു റമളാൻ എന്ന പുസ്തകത്തിലെ 102-ാം പേജിൽ പ്രതിപാദിക്കുന്ന നോമ്പ് ആരോഗ്യത്തിന് എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ റമളാൻ മാസത്തിലെ നോമ്പിന് വളരെയേറെ മഹത്വങ്ങളും സവിശേഷതകളുമുണ്ട്. ആത്മീയവും ഭൗതികവുമായ പല ഗുണങ്ങളും നോൽബ് നോൽക്കുന്നതിലൂടെ മനുഷ്യന് ലഭിക്കും. ശരീരശാസ്ത്രപരമായ ചില രഹസ്യങ്ങൾ റമളാൻ മാസത്തിലെ നോമ്പിൽ അടങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിലെ എല്ലാ ആരാധന കർമ്മങ്ങളും മനുഷ്യൻ്റെ ഭൗതിക താൽപ്പര്യത്തെ കൂടി പരിഗണിക്കുന്നുണ്ടെന്ന് വിശുദ്ധ ഖുർആനിലെയും ഹദീസിലെയും ചില പരാമർശങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നതായി കാണാവുന്നതാണ്. നോമ്പിനെക്കുറിച്ച് അവതീർണമായ അൽ ബഖറയിലെ 184-ാം സൂക്തത്തിൻ്റെ അവസാനത്തിൽ അല്ലാഹു തആല പറഞ്ഞത് വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നോമ്പനുഷ്ഠാനം നിങ്ങൾക്ക് ഗുണദായകമാണെന്നു കണ്ടെത്താമെന്നാണ് ഈ വചനത്തിൻ്റെ താൽപ്പര്യം. ഈ വാക്യത്തിൻ്റെ തുടക്കത്തിൽ രോഗികളെയും യാത്രക്കാരെയും മറ്റും പരാമർശിക്കുകയും അവർക്ക് മതം നിശ്ചയിക്കുന്ന നോമ്പിൻ്റെ വിധികൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതനുസരിച്ച് നിങ്ങൾക്ക് വ്രതം ഗുണപ്രദമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. രോഗികൾക്ക് പോലും നോമ്പാചരണം ഗുണപ്രദമാണെങ്കിൽ ആരോഗ്യവാരായ നമ്മൾക്കൊക്കെ അത് എത്ര ഉപകാരപ്രദമായിരിക്കുമെന്ന് ഉറപ്പിക്കാവുന്നതാണല്ലോ. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്, നോമ്പ് നിങ്ങൾക്ക് ഉദാത്തമാണെന്ന് പ്രസ്താവിക്കുന്ന ഈ സൂക്തം വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ എന്ന ഈ സൂക്തം തൊട്ടു മുമ്പുള്ള ആയത്തുമായി ബന്ധപ്പെട്ടതാണ്. ഇതനുസരിച്ച് ഇങ്ങനെ അർത്ഥം ലഭിക്കുന്നു: സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പനുഷ്ഠാനം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നോമ്പെടുക്കുന്നത് നിങ്ങൾക്ക് നന്മയാകുന്നു. അതേക്കുറിച്ച് സൂക്ഷ്മമായി ചിന്തിക്കാനും പഠിക്കാനും തുനിഞ്ഞാൽ നോമ്പിൻ്റെ പിന്നിലെ രഹസ്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതുമാണ്. നോമ്പിൻ്റെ ആരോഗ്യപരമായ പ്രത്യേകത വിവരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത്, നിങ്ങൾ വ്രതമെടുക്കുക, ആരോഗ്യം നേടുക എന്നാണ്. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു വചനത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു നബിക്ക് അള്ളാഹു ഇങ്ങനെ വഹ്യ് നൽകി, താങ്കൾ സ്വന്തം ജനതയോട് പറയുക, അള്ളാഹുവിൻ്റെ പ്രീതിക്കായി ഒരു ദിവസം ഒരു ദാസൻ അഥവാ ഒരു അടിമ വ്രതമനുഷ്ഠിക്കുന്ന പക്ഷം ഞാൻ അവൻ്റെ ശരീരത്തിന് ആരോഗ്യം പകരുന്നതും അവൻ്റെ പ്രതിഫലത്തിന് മഹത്വമേകുന്നതുമാണ്. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ പറഞ്ഞതിൻ്റെ പൊരുൾ ഇതാണ്: ബാഹ്യ അവയവങ്ങളെ സംരക്ഷിക്കുന്നതിലും ആന്തരിക അവയവങ്ങൾക്ക് ശക്തി പകരുന്നതിലും നോമ്പിന് വ്യക്തമായ സ്വാധീനമുണ്ട്. മോശം ചോദനകളെ പ്രചോദിപ്പിക്കുന്ന കൂട്ടി ശരീരത്തിൽ നിന്ന് നിർഗമിപ്പിക്കാനും ചീത്ത മൂലകങ്ങൾ കരുതി വരുത്താനും വ്രതത്തിലൂടെ സാധിക്കുന്നു എന്നാണ്. മനുഷ്യൻ്റെ ബാഹ്യ അവയവങ്ങൾക്കും ആന്തരിക അവയവങ്ങൾക്കും ശക്തി പകരാൻ നോമ്പ് നോൽക്കുന്നതിലൂടെ കഴിയും. മോശമായ ചിന്തകളും പ്രവൃത്തികളും ഭൗതികമായുള്ള നമ്മുടെ ശരീരത്തിലെ വസ്തുക്കളെയെല്ലാം നീക്കം ചെയ്യാനും നോമ്പ് നോൽക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. തഖ്വയുണ്ടാകാൻ ഇതിലും വലിയ മറ്റൊരു സഹായമില്ല. തഖ്വയുണ്ടാകാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ദുഷിച്ച ചിന്തകളും പ്രവൃത്തികളിൽ നിന്നുമെല്ലാം മാറി നിൽക്കുക, അവയിൽ നിന്നെല്ലാം മുക്തരാവുക എന്നത്. അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് നോൽബ്. ഖുർആൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ ഭക്തരാകാൻ വേണ്ടി വ്രതം നിർബന്ധമാക്കപ്പെട്ടു എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നോൽബ് നോൽക്കുന്നതിലൂടെ ഒരു ആത്മീയ ശുദ്ധി കൈവരിക്കാൻ നമുക്ക് സാധിക്കും. വ്രതമെടുത്താൽ ആരോഗ്യം നേടാമെന്ന് ഈ വചനങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ് നോമ്പ് ആരോഗ്യത്തിന് ഗുണപ്രദമാകുന്നതെന്ന് പഠിക്കേണ്ട ഉത്തരവാദിത്തം എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. നോമ്പിൻ്റെ കാര്യത്തിൽ ഇതിനകം തന്നെ പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. വ്രതാചരണത്തിൻ്റെ ഭൗതികമാനം വിശകലനം ചെയ്യുന്ന ഗവേഷണങ്ങൾ ധാരാളമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പ്രമുഖ ശാസ്ത്രചിന്തകനായ ഓസ്കർമാൻ നോമ്പിനെക്കുറിച്ച് പറഞ്ഞത്, മുസ്ലിങ്ങളുടെ വ്രതാനുഷ്ഠാനത്തിനു ചില സവിശേഷതകളുണ്ട്, അതു ശരീര ശുദ്ധീകരണത്തിന് വഴിവെക്കുന്നു എന്നാണ്. പ്രൊഫസർ ആൻ്റണി ജെ കാർസ്റ്റൺ അഭിപ്രായപ്പെടുന്നു, വ്രതാനുഷ്ഠാനം ശരീരത്തിലെ കോശങ്ങളെ യുവത്വം കൈവരിച്ച് പുനർജനിപ്പിക്കാൻ സഹായിക്കുന്നുവെന്ന് പരീക്ഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്.
അഥവാ നോൽമ്പ് നോൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ കോശങ്ങളെ യുവത്വം കൈവരിച്ചുകൊണ്ട് പുനർജനിപ്പിക്കാൻ നോമ്പ് സഹായിക്കുമെന്നാണ് പ്രൊഫസർ ആൻ്റണി ജെ കാൾസ്റ്റൺ തൻ്റെ പഠനത്തിലൂടെ തെളിയിച്ചത്. ഗാന്ധിജി നോമ്പിനെക്കുറിച്ച് പറഞ്ഞത് വ്രതം മനുഷ്യനെ ആരോഗ്യപരമായും മാനസികമായും സംസ്കരിക്കുന്നു എന്നാണ്. വ്രതമനുഷ്ഠിക്കുന്നവൻ ആരോഗ്യ ദൃഢഗാത്രനാകുന്നുവെന്ന് ഡോക്ടർ സാമുവൽ അഭിപ്രായപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. രോഗികളാണെങ്കിൽ തന്നെയും വ്രതാനുഷ്ഠാനം എല്ലാവർക്കും ആവശ്യമാണ്. ഭക്ഷണത്തിലും മരുന്നുകളിലുമുള്ള വിഷാംശങ്ങൾ മനുഷ്യനെ ക്ഷീണിപ്പിച്ചു രോഗിയെപ്പോലെയാക്കുന്നു. നോമ്പനുഷ്ഠിക്കുമ്പോൾ ഭാരം കുറയുകയും വിഷാംശങ്ങൾ നീങ്ങി രക്തം ശുദ്ധമാവുകയും ചെയ്യുന്നു. ഭാരം വീണ്ടെടുക്കാൻ കൂടുതൽ ഉന്മേഷം കൈവരിക്കാനും വ്രതത്തിലൂടെ സാധിക്കും എന്ന് ഡോക്ടർ മക്ഫാൻ പറഞ്ഞിട്ടുണ്ട്. പ്രമുഖ ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീൻ നിർദ്ദേശിക്കുന്നത് മനുഷ്യന് പൂർണ്ണ ആരോഗ്യമുണ്ടാകണമെങ്കിൽ ഇടയ്ക്കിടെ വ്രതമനുഷ്ഠിക്കുക തന്നെ വേണം. അഥവാ മനുഷ്യൻ ഇടയ്ക്കിടെ നോൽമ്പ് നോൽക്കുകയാണെങ്കിൽ അവന് കൂടുതൽ ആരോഗ്യം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്. ഹൃദയരോഗത്തെയും ക്യാൻസറിനെയും ഒരു പരിധിവരെ ചെറുക്കുവാനും നോൽമ്പ് നോൽക്കുന്നതിലൂടെ അഥവാ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ സാധിക്കും. ഡോക്ടർ എമേഴ്സൻ്റെ പഠനത്തിലാണ് ഈ കാര്യം തെളിയിക്കപ്പെട്ടത്. ഏതൊരു മനുഷ്യനും നോൽമ്പ് നോൽക്കുന്നതിലൂടെ ഹൃദയരോഗത്തെയും ക്യാൻസറിനെയും ഒരു പരിധിവരെ ചെറുക്കുവാൻ സാധിക്കുമെന്നാണ്. വ്യത്യസ്തമായ രീതികളിലാണ് പല മതങ്ങളിലും വ്രതാനുഷ്ഠാനം നടക്കുന്നത്. എന്നാൽ അതിൽ ശാസ്ത്രീയ പണ്ഡിതന്മാർ തെളിയിക്കപ്പെട്ടത് ഏറ്റവും ഫലവത്തായ നോമ്പ് അഥവാ ഭൗതികമായി മനുഷ്യ ശരീരത്തിന് ഏറ്റവും ഗുണപ്രദമായ നോമ്പ് വ്രതം അത് ഇസ്ലാമിക രീതി അനുസരിച്ചുള്ള വ്രതമാണെന്നാണ്. വ്യത്യസ്ത ഉപവാസ രീതികൾ വിവിധ മതങ്ങളിൽ ഉണ്ടെങ്കിലും ഏറ്റവും ശാസ്ത്രീയവും പ്രായോഗികവുമായ ഉപവാസം ഇസ്ലാമിൻ്റേതാകുന്നുവെന്ന് ഡോക്ടർ ജെറാൾഡ് പറഞ്ഞു. വ്രതത്തിൻ്റെ കാര്യത്തിൽ അനുകരിക്കാവുന്ന മാതൃക ഇസ്ലാമിൻ്റേത് മാത്രമാകുന്നു എന്നാണ് ബർണാഡ് ഷാ പറഞ്ഞത്. എന്നാൽ ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വ്രതമെടുക്കാൻ പ്രേരകം ഈ പറഞ്ഞ ഭൗതിക ഗുണങ്ങളൊന്നുമല്ല. ഇങ്ങനെയൊന്നും ഇല്ലെങ്കിലും അള്ളാഹുവും റസൂലും പറഞ്ഞാൽ ഏതൊരു നല്ല വിശ്വാസിയും അത് അംഗീകരിക്കും. ഇത്തരം ശാസ്ത്ര പണ്ഡിതന്മാർ തന്നെ നോമ്പിൻ്റെ വ്രതമെടുക്കുന്നതിൻ്റെ ഭൗതിക ഗുണങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ആത്മീയമായി ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് അല്ലാഹു തആല നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ നോമ്പിൻ്റെ ആത്മീയമായ വശങ്ങളെക്കുറിച്ചും അറിഞ്ഞുകൊണ്ട് നോമ്പിന് നൽകേണ്ട മഹത്വവും നോമ്പിന് നൽകേണ്ട പ്രാധാന്യവും അതിൻ്റെ മഹത്വവും തിരിച്ചറിഞ്ഞുകൊണ്ട് നോമ്പിന് നൽകേണ്ട ബഹുമാനവും നൽകിക്കൊണ്ട് നമ്മൾ അത് നിർവഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉദാത്തമായ ആത്മീയവും ഭൗതികവുമായ ഗുണങ്ങൾ കൈവരിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കും. അല്ലാഹു തആല അത്തരത്തിൽ നോൽബനുഷ്ഠിക്കാനും അതിൻ്റെ ഗുണങ്ങൾ കൈവരിക്കാനും നമുക്ക് സാധിക്കുമാറാകട്ടെ. റമദാൻ 6 അന്ന് പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റാണ് اللهم لا تدخلني بتعرض معصيتك ولا تضربني فيه بسيات نقمتك وزحزحني فيه عن موجبات سخطك بمنك يا منتهى رغبة الرائبين. അല്ലാഹുവേ, നിങ്ങൾക്കെതിരു പ്രവർത്തിക്കാനുള്ള സാഹചര്യം തന്നുകൊണ്ട് എന്നെ നീ പരാജയപ്പെടുത്തരുതേ. നിന്റെ ഭയാനക ശിക്ഷയുടെ ചാട്ടവാർ എനിക്ക് വിധിക്കല്ലേ. എല്ലാവിധ പ്രതീക്ഷകളുടെയും അത്യന്തിക കേദാരമായ നാഥ, നിന്റെ കോപത്തിനു വിധേയമാകുന്ന കാര്യങ്ങളിൽ നിന്നെന്നെ നീ ഒഴിച്ചു നിർത്തണമേ എന്നർത്ഥം വരുന്ന اللهم لا تخذلني بتعرض معصيتك ولا تضربني فيه بسيات نقمتك وزحزحني فيه عن موجبات سخطك بمنك يا منتهى رغبة الرائبين എന്ന ഈ ദിക്ർ റമദാനിലെ 6 ദിനമായി ഇന്ന് നമ്മൾ പ്രത്യേകമായി ചൊല്ലണം. അല്ലാഹു തആല റമദാനിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് നോമ്പനുഷ്ഠിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.